ശക്തമായ മഴയിൽ കാഞ്ചിയാർ കാവടിക്കല ആലപ്പാട്ട് പടിയിൽ വീട് ഭാഗികമായി തകർന്നു. ആലപ്പാട്ടിൽ ജോസിന്റെ വീടിന്റെ അടുക്കളയും ഒരു മുറിയുമാണ് തകർന്നത്. കാഞ്ചിയാർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ് വീട് തകർത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ ഇടിമിന്നലിൽ വീടിന്റെ സംരക്ഷണ ഭിത്തിയിൽ ഇടിവെട്ടിയിരുന്നു. അപ്പോൾ കേടുപാടുകളൊന്നും തന്നെ കാണാനുണ്ടായിരുന്നില്ല. ഒരു ദിവസം കഴിഞ്ഞ് മഴയില്ലാതിരുന്ന സമയത്താണ് വീടും സംരക്ഷണ ഭിത്തിയും തകർന്നത്. അടുക്കള പൂർണ്ണമായും കിടപ്പുറി ഭാഗികമായി തകർന്നു. വീടിന്റെ ബാക്കി ഭാഗം വിണ്ടുകീറി ഏതു സമയവും തകരാവുന്ന അവസ്ഥയിലുമാണ്. രോഗിയായി ജോസിന് ആകെയുണ്ടായിരുന്നത് വീടും 10 സെന്റ് ഭൂമിയും മാത്രമാണ്. ഒരു 11.5 ആയപ്പം എന്റെ ഇളയ മോൻ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നു. അവനാദ്യം ഒരു കിറുകിറന്നൊരു സൗണ്ട് കേട്ടു. ഈ തെങ്ങോല ഇതേ മുട്ടുന്നതായിരിക്കും എന്ന് ഓർത്ത് ഇവൻ തെറിക്കാത്ത കയറി വാക്കത്തി എടുത്തും തുടങ്ങി വന്നപ്പോഴത്തേനും ഈ ചിമ്മിനിയും ഈ ഒരു ബെഡ്റൂമും അടുക്കളയെല്ലാം കൂടെ കിടന്ന് താഴോട്ട് വന്നു. അവൻ തന്നെ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ വന്നു. തലേ ദിവസം രാത്രി ഭയങ്കര മഴയും ഇടിയുമായിരുന്നു. ഇടിക്ക് ഒരു കുലുക്കമൊക്കെ പോലെ ഉണ്ടാകും. എന്നാലും കാലത്തെ വീട്ടിനൊന്നും ഒരു വ്യത്യാസവും ഇല്ലായിരുന്നു. അടുക്കളയിലുണ്ടായിരുന്ന പാത്രങ്ങളും അടുക്കള ഉപകരണങ്ങളും നശിച്ചു. 3 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മാറി താമസിക്കുവാൻ ഈ കുടുംബത്തിന് മറ്റു മാർഗങ്ങളൊന്നുമില്ല. ജോസേനാണേലും സിറ്റിയിലെ ഒരു ചുമട് എടുക്കുന്ന ഒരു തൊഴിലാളിയാണ്. ജോസേന വയ്യാത്ത ഒരാളുമാണ്. പിന്നെ ചേച്ചി കാണാൻ മേലാതിരിക്കുന്ന ഒരാളാണ്. വളരെ ബുദ്ധിമുട്ടായി ജീവിക്കുന്നൊരു കുടുംബമാണ്. മക്കളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയങ്ങളാണ്. അതുകൊണ്ട് ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഈ വീട് പോയിരിക്കുന്നത്. അതുകൊണ്ട് സർക്കാരിൽ നിന്ന് ഈ ഇവർക്ക് എന്ത് അനുകൂലങ്ങൾ മേടിച്ച് കൊടുക്കാൻ എല്ലാം കൊടുക്കുകയും എല്ലാവരും കൂടി അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യണമെന്നാണ് പറയാനുള്ളത്. കാഞ്ചിയാർ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും വില്ലേജ് അധികൃതരും വീട് സന്ദർശിക്കുകയും എസ്റ്റിമേറ്റ് നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മാറി താമസിക്കുവാൻ സൗകര്യം ഒരുക്കി നൽകണമെന്നും പുതിയ വീട് നിർമ്മിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇടുക്കി വിഷൻ ന്യൂസ്, കാഞ്ചിയാർ.